ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ കൃഷ്ണ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനീകൃഷ്ണം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥം ദദാതി സപദാന്തിഹം. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ സുജാത മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ശ്ലോകം 5 പഠിക്കുക അല്ലെ. ഹരേ കൃഷ്ണ. 4 വരെയുള്ള ശ്ലോകങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. നമ്മൾ 5ാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിരുന്നു, എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പൊ 4ാമത്തെ ശ്ലോകത്തില് ഭക്തന്മാരുമായിട്ട് സ്നേഹം പങ്കുവെക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലെ. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ വൈദി സാധനാ ഭക്തിയെ കുറിച്ചാണ്. യമനിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള പരിശീലനമാണ്, ഭക്തിയിലുള്ള പരിശീലനമാണ്. അതിൽ 1 മുതൽ 3 വരെ ഭക്തിയിൽ മുന്നേറാനുള്ള ഘടകങ്ങളാണ്. തടസ്സം നിൽക്കുന്നതിനെയൊക്കെ മാറ്റി സഹായിക്കുന്ന ഘടകങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അതിനെല്ലാം പാലിക്കണം. 4 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങള് സാധു സംഘവുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ 4ാമത്തേതില് നമ്മൾ ഏതാണ് 3 പേരായിട്ട് ഏതൊക്കെ പഠിച്ചു? ദാനം കൊടുക്കുക, ദാനം വാങ്ങിക്കുക, പിന്നെ ഏതാണ് ഗുഹ്യമായിട്ടുള്ള കാര്യം ഉയർന്ന ഭക്തനോട് പറയുക, ഭക്തിയില് സംശയമുള്ളത് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം കഴിക്കുക, മറ്റുള്ളവർക്ക് പ്രസാദം മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുക അല്ലെ. അങ്ങനെ 3 പേരായിട്ട് 6 കാര്യങ്ങൾ നമ്മൾ 4ാമത്തെ സാധുസംഘയിലുള്ളതാണ് അല്ലെ. സാധുസംഘയുമായിട്ടുള്ള ബന്ധത്തിലുള്ള സാധുസംഘത്തിൽ വരുന്നതാണ് ഇത്. ഭക്തരുമായിട്ടുള്ള ബന്ധത്തിൽ വരുന്നതാണ്. അതാണ് നമ്മൾ പഠിച്ച സംഘ സംജായതേ കാമ അല്ലെ. 2ാമത്തെ അധ്യായം ഭഗവത്ഗീത 62ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആത്മസാക്ഷാത്കാരം എന്ന ആഗ്രഹം
സഫലമാക്കണമെങ്കിൽ ഭക്തന്മാരുമായിട്ട് സഹകരിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണം. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ആവശ്യമുള്ളപ്പോൾ അൺമ്യൂട്ട് ചെയ്യാം. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന ഏതാണ് ആഗ്രഹം സഫലമാക്കണമെങ്കിൽ ഭക്തന്മാരുമായിട്ട് സഹകരിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണം എന്നാണ് ശ്ലോകം. ഹരേ കൃഷ്ണ. ഐറ്റൽ എന്ന് പറയുന്നത് ഫോൺ മ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് രണ്ടാമത്തെ അധ്യായത്തിൽ 62ാമത്തെ ശ്ലോകം. അപ്പൊ നമുക്ക് എന്താ ഭക്തന്മാരുമായിട്ട് സഹകരിക്കണം, അതാണ് ഇവിടുത്തെ ആവശ്യം. അതാണ് നമ്മൾ ഉപദേശാമൃതത്തിലെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ സഹകരിക്കുമ്പോൾ നമ്മൾ ആര് തിരഞ്ഞെടുക്കണം? നമ്മൾ ഭക്തൻ എന്ന് വിചാരിച്ച് എല്ലാവരെയും തിരഞ്ഞെടുക്കാൻ പറ്റുമോ? അപ്പൊ അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ആരെയൊക്കെ തിരഞ്ഞെടുക്കണം, എങ്ങനെ വിവിധ ഭക്തന്മാരുമായിട്ട്, ഭക്തർ തന്നെ പല തലത്തിലുണ്ടല്ലേ. ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളവരുണ്ട്, പിന്നെ ദീക്ഷ എടുത്തവരുണ്ട്, പിന്നെ നമ്മുടെ ഗുരു മഹാരാജിനെ പോലെ ദീക്ഷ കൊടുക്കുന്ന ഭക്തരുണ്ട് അല്ലേ. അപ്പൊ ഏറ്റവും ഉന്നത തലത്തിലുള്ള ഭക്തര്, അതിന്റെ മധ്യത്ത് വരുന്നത് പിന്നെ തുടക്കക്കാരായിട്ടുള്ള അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ നവഭക്തർ എന്ന് പറയാം അല്ലേ. അങ്ങനെ അപ്പൊ ഓരോരുത്തരുടെയും എല്ലാവരുടെ ഒരുപോലെ അല്ലായിരിക്കും നമ്മൾ പെരുമാറേണ്ടത്. ഇപ്പൊ ഗുരു മഹാരാജിനെ കാണുമ്പോൾ നമ്മൾ ഒരു തരത്തിലായിരിക്കും ഗുരു മഹാരാജിനെ പ്രണാമം അർപ്പിക്കുന്നതും ഒക്കെ അല്ലേ. ആ തരത്തിലായിരിക്കത്തില്ല അതിനേക്കാൾ താഴ്ന്ന ഭക്തരോട്, തുടക്കക്കാരോട് അതുപോലെ ആയിരിക്കത്തില്ല. അപ്പം വ്യത്യസ്ത അവരോട് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? സഹവസിക്കണം, പെരുമാറണം, ബന്ധപ്പെടണം എന്നുള്ളതാണ് ഈ 5ഉം 6 ശ്ലോകങ്ങളില് അതാണ് പറയുന്നത്. അപ്പോ സുഹൃത്തായിട്ടുള്ള വൈഷ്ണവർ, ഇപ്പം നമ്മളൊക്കെ സുഹൃത്തുക്കളെന്ന് പറയാം അല്ലെ, നിങ്ങൾ ക്ലാസ്സിലിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളാണ്. പിന്നെ ഉയർന്ന തലത്തിലുള്ള ഭക്തർ, വൈഷ്ണവർ, നമ്മൾ അവരെല്ലാം വൈഷ്ണവരെന്നാ പറയുന്നത്. അതും വ്യത്യസ്ത തലത്തിലുള്ള വൈഷ്ണവർ. എല്ലാ വൈഷ്ണവരെയും നമ്മൾ ബഹുമാനിക്കണം. എന്നാൽ അവരോട് ഇടപെടുന്നത് പല തലത്തിലായിരിക്കും, പല തരത്തിലായിരിക്കും എന്നാണ്. ഈ ആത്മീയ പുരോഗതിക്ക് നമ്മൾ ഭക്തന്മാരുമായിട്ട് സഹവസിക്കേണ്ടി വരുമ്പോൾ അവരറിഞ്ഞിരിക്കണം അവരാരാണ്. തുടക്കക്കാരാണോ, ഇച്ചിരി പുരോഗമിച്ചവരാണോ, ഏറ്റവും ഉയർന്നവരാണോ എന്ന് നമ്മൾ അറിഞ്ഞു വേണം നമ്മൾ പെരുമാറാൻ എന്നാണ്. അപ്പൊ ഈ 6 വ്യവഹാരങ്ങൾ 4ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ച 6 വ്യവഹാരങ്ങൾ നടപ്പിലാക്കാൻ ഭക്തരെ ഏത് തലത്തിൽ പെടുന്നവരാണ് എന്ന് കണ്ടുപിടിച്ച് വേണം നമ്മൾ ചെയ്യാൻ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 5ാമത്തെ ശ്ലോകം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിച്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന അനന്യമന്യ നിന്ദാതി ശൂന്യഹൃദയം ഈപ്സിത സംഘലബ്ധ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിച്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യഹൃദയമീപ്സിത സംഘലബ്ധ. നമ്മൾ വായിക്കുന്നത് മീറ്റർ 11ലാണ്. മറ്റു ശ്ലോകങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് വായിക്കുക. അപ്പൊ കൃഷ്ണേതി യസ്യ ഗിരിതം മനസാ ആദ്രിയേത ദീക്ഷ അസ്തി ചേത് പ്രണതിഭി ച ഭജന്തം ഈശം ശുശ്രൂഷയാ ഭജന വിജ്ഞം അനന്യം അന്യ നിന്ദ്യാതി ശൂന്യഹൃദയം ഈപ്സിത സംഘ ലബ്ധ്വ. അങ്ങനെയാണ് അത് പിരിച്ചു വരുന്നത്. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭി ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യഹൃദയമീപ്സിത സംഘലബ്ധ്വ. കൃഷ്ണ, ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. യസ്യ ഗിരി,
കൃഷ്ണേതി യസ്യഗിരി. യസ്യഗിരി എന്ന് വെച്ചാൽ ഏതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ, സംസാരത്തിൽ കൃഷ്ണ ഇതി, കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ, തം അവനെ മനസ മനസ്സുകൊണ്ട് ആദ്രിയേത ആദരിക്കണം. ആദ്യത്തെ ശ്ലോകത്തിന്റെ വരിയുടെ മീനിങ്ങാ പറഞ്ഞത്. അടുത്ത് യസ്യ, അത് നമ്മൾ പൂരിപ്പിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ്, അർത്ഥം വ്യക്തമാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഓരോ വാക്കുകൾ ചേർക്കാം. യസ്യ ഏതൊരുവന് ദീക്ഷ വിധിപ്രകാരമുള്ള ദീക്ഷ അസ്തി ചെയ്ത് ഉണ്ട് എങ്കിൽ ഈശം ഭജന്തം ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നതായ തം അവനെ പ്രണിതിഭി ച നമസ്കാരങ്ങൾ കൊണ്ട് ആദ്രിയേത, ആദ്രിയേതയും ചേർത്തതാണ്, തം ആദ്രിയേത അതൊക്കെ ചേർത്തത്, ആദരിക്കണം. അർത്ഥം പൂർണ്ണമാക്കാൻ വേണ്ടി. അനന്യം മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭജന വിജ്ഞം ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവനും അന്യ നിന്ദാതി അന്യന്മാരെ നിന്ദിക്കുക മുതലായ ശൂന്യ ഹൃദയം, ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ഭഗവത് ഭക്തനെ ഈപ്സിത അഭിലഷണീയമായ സംഘം ഈപ്സിത സംഘലബ്ധ്യ അഭിലഷണീയമായ സംഘം ലഭിക്കയാൽ ശുശ്രൂഷയ പ്രായോഗികമായി സേവനം ചെയ്തുകൊണ്ട് ആദ്രിയേത ആദരിക്കണം. അപ്പൊ 3 തരം ആളുകളെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ആളുകൾ എന്താണ്? കൃഷ്ണ എന്ന പുണ്യനാമം വാക്കിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത് പറഞ്ഞു, ദീക്ഷ എടുത്തിട്ടുണ്ട്, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവന് എന്താണ്? നമസ്കാരങ്ങൾ കൊണ്ട്, നമ്മൾ നമസ്കരിക്കത്തില്ല, ആ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. പഞ്ചാംഗ നമസ്കാരം, ദണ്ഡവത് നമസ്കാരം ഒക്കെ ചെയ്യത്തില്ല, അപ്പൊ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. പിന്നെ ഏതാണ്? ഒന്നിലും വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറി അന്യരെ നിന്ദിക്കുക മുതലായ ദോഷങ്ങളില്ലാത്ത നിർമ്മല ഹൃദയത്തോടു കൂടിയവനായ ഭക്തനെ എന്ത് ചെയ്യണം? ആ ഭക്തന്റെ സംഘത്തിൽ എത്തിയാല് നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. സേവനം എന്ന് പറയുമ്പം അത് 2 തരത്തിലുള്ള സേവനം ഉണ്ട്. വാണിസേവ, ബബുസേവ എന്ന് വെച്ചാൽ നമുക്ക് ഫിസിക്കലായിട്ട് അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. വാണിസേവ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുക. അങ്ങനെ 2 സേവ നമുക്ക് ചെയ്യാം. അപ്പൊ ഗുരുവിനെ നമുക്ക് ഏതാണ്? ഫിസിക്കലായിട്ട് സേവിക്കണം, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എങ്കില് എന്ത് ചെയ്യാതെ ബബുസേവയാണ്. മറ്റത് ഏതാണ്? അല്ലാതെ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുക, വാണിസേവ. അപ്പൊ അങ്ങനെ 2 തരം സേവ നമുക്ക് ചെയ്യാം എന്നാണ്. അപ്പൊ ഇതിന്റെ വിവർത്തനം പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും ചെയ്യണം. അപ്പൊ കൂടിക്കഴിയുമ്പോഴാണ് നമ്മൾ വപുസേവ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ 3 തരം ഭക്തന്മാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇനി അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ 3 തരത്തിലുള്ളവരെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ. മനസ്സാ ചെയ്യണം, രണ്ടാമത് പ്രണാമം അർപ്പിച്ച് ചെയ്യണം, മൂന്നാമത്തെ എന്താണ്? അവരോടൊപ്പം വസിച്ച് അവരെ സേവിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഒരു ഭക്തൻ തന്റെ യോഗ്യത അനുസരിച്ച് ഈ 3 തലത്തിലുള്ള ഭക്തന്മാരോട് ഇടപഴകേണ്ട രീതി എന്താണെന്ന് വിശദമാക്കുകയാണ്. അത് നമ്മൾ അറിഞ്ഞു വേണം നമ്മൾ എന്ത് ചെയ്യുക? സേവ ചെയ്യാനോ ആദരിക്കാനോ ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിലൊന്ന് പറയുന്നത് നമ്മളിപ്പോ കേട്ടത് തന്നെ, ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ
മാനസികമായിട്ട് ആദരിക്കണം. നമ്മൾ നേരിട്ട് ആദരിക്കേണ്ട, മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ ബഹുമാനം കാണിക്കണം എന്നുള്ളത്. മനസ്സിൽ ബഹുമാനം ഉണ്ടായിരിക്കണം. അദ്ദേഹത്തെ വിളിക്കുന്നതാണ് കനിഷ്ഠ അധികാരി. അപ്പൊ പുതിയ ടേമാണ് കനിഷ്ഠ അധികാരി. കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞ ഭക്തിയില് നവാഗതനാണ്. ഇതെല്ലാം ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഇതിനെല്ലാം അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഈ പേരുകളായിരിക്കും വരിക. അപ്പൊ നമ്മൾ അതെന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് ഇതാണ് ഭക്തിയില് നവാഗതൻ, തുടക്കക്കാരനെയാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കൂട്ടർ ആധ്യാത്മിക ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനാണ്. അദ്ദേഹത്തെ നമ്മൾ എന്ത് ചെയ്യണം? വിനീതമായി പ്രണാമങ്ങൾ അർപ്പിക്കണം. അദ്ദേഹത്തിന് പുരുഷനാണെങ്കിൽ പുരുഷന്മാരാണ് പ്രണാമം അർപ്പിക്കുന്നതെങ്കിൽ ദണ്ഡവത് പ്രണാമം ചെയ്യാം. സ്ത്രീകളാണ് ചെയ്യുന്നതെങ്കിൽ പഞ്ച അംഗ പ്രണാമം ചെയ്യണം. അദ്ദേഹത്തിന് വിളിക്കുന്ന പേരാണ് മധ്യമ അധികാരി. മധ്യമ അധികാരി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. ഇനി മൂന്നാമത്തെ ഭക്തർ ഭക്തി സേവനത്തിൽ വളരെയധികം മുന്നേറുകയും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്ത ഹൃദയശുദ്ധിയുള്ള ഭക്തനോട് നമ്മൾ എന്ത് ചെയ്യണം? സഹവസിക്കണം. അദ്ദേഹം താമസിക്കുന്നിടത്ത് നമുക്കും താമസിക്കാം. അദ്ദേഹത്തെ ബഹുമാനിക്കുക, വിശ്വസ്തയോടെ സേവിക്കുക. ആ ഭക്തനെയാണ് പറയുന്നത്. അങ്ങനെ ഹൃദയശുദ്ധിയുള്ള ഭക്തനാണ് ആര്? ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്, ഉത്തമ അധികാരി. അപ്പൊ കനിഷ്ഠ അധികാരി, മധ്യമ അധികാരി, ഉത്തമ അധികാരി. അങ്ങനെ 3 തരത്തിലുള്ള ഭക്തർ. ഒരാള് തുടക്കക്കാരൻ, രണ്ടാമത്തെ ആള് കുറച്ച് മുന്നേറി ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ ആൾ എന്താണ്? വളരെയധികം മുന്നേറി എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിവുള്ള ആളാണ്. ആരെയും വിമർശിക്കത്തില്ല, തെറ്റ് കണ്ടാലും അദ്ദേഹം എന്ത് ചെയ്യത്തില്ല? വിമർശിക്കത്തില്ല. വിശ്വസ്തയോടെ അദ്ദേഹത്തെ നമ്മൾ സേവിക്കണം എന്നാണ് പറയുന്നത്. സഹവസിക്കുക, സേവിക്കുക, ബഹുമാനിക്കുക. അപ്പൊ നമ്മൾ സഹവസിക്കണം എന്നാണ്. അപ്പൊ ആ സഹവാസം നമ്മളെ ഭക്തിയിൽ വളരെയധികം ഉയരത്തിലെത്താനായിട്ട് സഹായിക്കും എന്നാണ്. അപ്പൊ കനിഷ്ഠ, മധ്യമ, ഉത്തമ. അപ്പൊ നമ്മുടെ ജയപതാക സ്വാമി ആരാണ്? ഗുരുദേവ് ആരാണ്? ഉത്തമ അധികാരിയാണ്. അദ്ദേഹം ദീക്ഷാ ഗുരുവാണ് അല്ലെ? അപ്പൊ ദീക്ഷ നൽകുന്ന ആളാണ്. ദീക്ഷാ ഗുരു തലത്തിൽ ദീക്ഷ സ്വീകരിക്കുന്നവർ മധ്യമാധികാരി അല്ലെ? ദീക്ഷ കൊടുക്കുന്നവർ ഉത്തമാധികാരി. ദീക്ഷാ തലത്തിൽ എത്തിയ ദീക്ഷാ ഗുരു തലത്തിലെത്തിയ ഇവരോടൊപ്പം സഹവസിച്ചാൽ ആധ്യാത്മികതയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ശരിയായിട്ടുള്ള ആധ്യാത്മിക തലത്തിലെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? ദീക്ഷാ ഗുരുവിനോടൊപ്പം സഹവസിക്കണം. അല്ലെങ്കിൽ ആ തലത്തിലുള്ള ഉന്നത ഭക്തരോട് നമ്മൾ ഒപ്പം സഹവസിച്ച് അവർക്ക് സേവനം ചെയ്യണം. അപ്പൊ 3 തരം ദീക്ഷയും എടുത്തവരായിരിക്കും ഈ ഉത്തമാധികാരി. 1 ഹരിനാമ ദീക്ഷ, 2 ബ്രാഹ്മണിക്കൽ ദീക്ഷ, 3 സന്യാസ ദീക്ഷ. 3 ദീക്ഷയുണ്ട്. ആദ്യത്തത് ഹരിനാമ ദീക്ഷ. ഹരിനാമം ചൊല്ലിക്കൊടുക്കും. ഗുരു ദീക്ഷ എടുക്കുന്നവർക്ക് ഭക്തന് ഹരിനാമം ചൊല്ലിക്കൊടുക്കും. അതാണ് ഹരിനാമ ദീക്ഷ. രണ്ടാമത്തത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എന്ന് വെച്ചാൽ ബ്രാഹ്മണ തലത്തിൽ എത്തിയവർക്ക്, എന്ന് വെച്ചാൽ ബ്രാഹ്മണ ഗുണങ്ങൾ ഉള്ളവർക്ക്, ബ്രാഹ്മണൻ എന്നല്ല, ബ്രാഹ്മണ ഗുണങ്ങൾ ഉള്ള തലത്തിലെത്തിയവരാണ് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുന്നത്. മൂന്നാമത്തത് എല്ലാത്തിനോടും ഭൗതികതയെ മുഴുവനായിട്ടും ഉപേക്ഷിച്ച് ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിച്ച് അനന്യ ഭക്തി ചെയ്യുന്നവരാണ് സന്യാസ ദീക്ഷ എടുക്കുന്നത്. അപ്പൊ ഈ 3 ദീക്ഷയും എടുത്തവരായിരിക്കും ഉത്തമ അധികാരി. അപ്പൊ ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന വിവിധ തലത്തിലുള്ള വൈഷ്ണവരിൽ നമുക്കുള്ള ഭക്തർക്കുള്ള വിശ്വാസം, അതിന്റെ പങ്കെന്താണ്? വിശ്വാസത്തിന്റെ പങ്ക്. വിശ്വാസമാണ് എല്ലാം എന്ന് നമ്മൾ പറയല്ലേ. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സംസ്കൃത പദമായ ശ്രദ്ധ. മലയാളത്തിൽ അതിനെന്താ പേര് പറയുന്ന? വിശ്വാസം. വിശ്വാസമാണ് കൃഷ്ണാവബോധത്തിന്റെ തുടക്കവും ആത്മീയ പുരോഗതിയുടെ അടിസ്ഥാനം.
അപ്പം വിശ്വാസമില്ലെങ്കിൽ, ഗുരുവിൽ വിശ്വാസമില്ലെങ്കിൽ, ഗ്രന്ഥങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ, ഭഗവാനിൽ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കത്തില്ല, കൃഷ്ണാവബോധം ഉണ്ടാകത്തില്ല. അപ്പൊ ഇവരില് എല്ലാം ഈ മൂന്ന് ഘടകങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിലേ നമ്മളിൽ കൃഷ്ണാവബോധം ഉണ്ടാകത്തുള്ളൂ, നമ്മൾ ആത്മീയതയിൽ പുരോഗമിക്കത്തുള്ളൂ. അപ്പൊ ഇതാണ് ആത്മീയതയുടെ അടിസ്ഥാനം എന്നാണ് പറയുന്നത്. ഫൗണ്ടേഷൻ ആണ് വിശ്വാസം എന്നത്. വിശ്വാസം കൃഷ്ണന് ഭക്തിയുത സേവനം ചെയ്യുക വഴി മറ്റ് എല്ലാ വിഹിത കർമ്മ പ്രവർത്തനങ്ങളും താനെ വന്നുകൊള്ളും എന്നാണ് പറയുന്നത്. അപ്പൊ വിശ്വാസത്തോടെ ഭഗവാന് കൃഷ്ണന് ഭക്തിയുത സേവനം ചെയ്താൽ ബാക്കി നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം താനെ വന്നുകൊള്ളും എന്നാണ്. അപ്പൊ നമ്മൾ അത് പ്രത്യേകിച്ച് അതിന് സ്ട്രെസ് കൊടുത്ത് ചെയ്യാൻ പോകണ്ട, അതെല്ലാം നമ്മൾ അറിയാതെ തന്നെ ചെയ്തോളും എന്നാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ അതെല്ലാം വന്നോളും. അപ്പൊ ഭക്തിയുത സേവനം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഭഗവാന് നിവേദ്യം ഉണ്ടാക്കുന്നു അല്ലെ, ആ നിവേദ്യം തന്നെയാണ് മഹാപ്രസാദമായിട്ട് നമ്മളെല്ലാവരും കഴിക്കുക അല്ലെ. വീട്ടിലെല്ലാവരും അത് കഴിക്കുകയും ചെയ്യുന്നു. അപ്പൊ വീട്ടിലെ കുക്കിംഗ് എന്ന് പറയുന്നത് കുക്കിംഗ് എന്നുള്ള തരത്തിലല്ല നമ്മൾ ചെയ്യുന്നത്, പിന്നെ ഏതാണ് പ്രസാദം ഉണ്ടാക്കലാണ് അല്ലെ, ആ തരത്തിൽ ചെയ്യുകയാണ്. അപ്പൊ വീട്ടിലെ ഒരു കാര്യം അങ്ങനെ ചെയ്തു വന്നു. അതേപോലെ തന്നെ വീട് വൃത്തിയാക്കല്, അതും എന്തായിട്ട് വരും, ഭഗവാൻ ഇരിക്കുന്നിടം വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നാണ് അല്ലെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വീട് വൃത്തിയാക്കും. നമ്മളെ കുളി അല്ലെ, നമ്മൾ പൂജ ചെയ്യുമ്പോഴും അത് പ്രസാദം ഉണ്ടാക്കുമ്പോഴും നമ്മൾ വൃത്തിയായിട്ട് വേണം. അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, വെടിപ്പായിട്ടുള്ള വസ്ത്രം. അപ്പൊ ഇതൊക്കെ നമ്മുടെ ദൈനംദിന ചര്യയുടെ ഭാഗമാണ്. പക്ഷെ ഇവിടെ അതൊന്നും അതായിട്ട് ചെയ്യുന്നില്ല. എന്തായിട്ടാണ് ചെയ്യുന്നത്? ഭക്തിയുത സേവനമായിട്ടാണ് ഇതൊക്കെ, അതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ വരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ അങ്ങനെ വന്നുകൊള്ളും, താനേ വന്നുകൊള്ളും എന്നാണ്. സബ്സിഡിയറി ആയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഏതിലൂടെ വരും? കൃഷ്ണന് ഭക്തിയുത സേവനം ചെയ്യുക വഴി അതെല്ലാം അതിൻ്റെ കൂടെ വന്നുകൊള്ളും എന്നാണ് പറയുന്നത്. അത് പക്ഷെ ചെയ്യണമെങ്കിൽ നമുക്ക് ഭഗവാനിൽ ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കണം. വളരെ കോൺഫിഡൻസ്, നമുക്ക് ഫെയ്ത്ത് അല്ലെ, അത് ഭഗവാനിൽ ഉണ്ടെങ്കിൽ നമുക്കിത് സന്തോഷപൂർവ്വം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഇനി ഇത്രയും ജോലി കിടപ്പില്ലേ എന്ന് വിചാരിക്കും. പക്ഷെ ഇത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിക്കുമ്പോൾ അതൊരു ബർഡനായിട്ട് നമുക്ക് തോന്നത്തില്ല. ഇതൊരു ജോലി ഇച്ചിരി മുഷിഞ്ഞതാണ് എന്ന് നമുക്ക് തോന്നത്തില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാം നമ്മൾ അറിയാതെ തന്നെ ചെയ്യും ഭഗവാന് വേണ്ടിയിട്ട്. അതാണ് ഭക്തിയുത സേവനത്തിന്റെ ഗുണം, അതാണ്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? വിശ്വാസം വേണം. അടുത്ത് പറയുന്നു, ആരാണ് വിശ്വസ്ത ഭക്തൻ? അപ്പൊ കൃഷ്ണനിൽ വിശ്വാസമുള്ള ആളിനെ നമ്മൾ ഭക്തൻ, വിശ്വസ്ത ഭക്തൻ എന്ന് പറയല്ലേ. ഒരു വിശ്വസ്ത ഭക്തൻ കൃഷ്ണന്റെ വാക്കുകളെ ഒരു വ്യാഖ്യാനവും ഇല്ലാതെ അതേപടി എന്ത് ചെയ്യുന്നു? വിശ്വസിക്കുന്നു എന്നാണ്. കൃഷ്ണൻ പല പല തത്വങ്ങൾ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട് അല്ലെ. ആ തത്വങ്ങളെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? അതേപടി വിശ്വസിക്കുന്നു. ആര് വിശ്വസിച്ചതുപോലെ? ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തപ്പം അർജുനൻ വിശ്വസിച്ചതുപോലെ നമ്മളും എന്ത് ചെയ്യുന്നു? ഭഗവാൻ ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മളും വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുമ്പോൾ, അതേപടി വിശ്വസിക്കുമ്പോൾ, അതിന് വേറെ വ്യാഖ്യാനങ്ങളൊന്നും കൊടുക്കാതെ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ ആരാന്ന് പറയാം? വിശ്വസ്ത ഭക്തൻ എന്ന് പറയാം. അപ്പോ അങ്ങനത്തെ ഭക്തൻ എന്താണ്? അതിൽ പറയുന്നു, സർവം ഏതത്രിതം മന്യേ യന്മാം വിദസി കേശവ. അർജുനൻ പറയുന്നതാണ്, അങ്ങ് പറഞ്ഞതെല്ലാം എന്ത് ചെയ്യുന്നു? 10:14 പറയുന്നതാണ്, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അപ്പടി സത്യമായിട്ട് അംഗീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന 18:66 സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അപ്പൊ നീ എല്ലാം ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ അതും വിശ്വസിച്ചു അല്ലെ. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അഹംഭാവവും പിന്നെ ഭയവും പല പല സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. അതിനെ പൂർണ്ണമായിട്ട് ത്യജിച്ച് ഭഗവാൻ പറഞ്ഞത് കേട്ട് ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായത്.
അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ഭക്തൻ. അതുകൊണ്ട് തന്നെയാണ്, അങ്ങനെയുള്ള ആളായത് കൊണ്ടാണ് അർജുനന് ഉപദേശിച്ചു കൊടുത്തിരുന്നത്. വൈഷ്ണവരെ നമ്മൾ തരംതിരിക്കുന്ന കാര്യം പറയുന്നു. നേരത്തെ പറഞ്ഞത് തന്നെ ഒരു കുറച്ചുകൂടി വിശദീകരിച്ച് പറയുന്നു. ഹരിനാമത്തിൽ ആശ്രയം എടുക്കാതെ നമുക്ക് കൃഷ്ണ കുടുംബത്തിലെ അംഗമാകാൻ സാധിക്കില്ല. കൃഷ്ണ കുടുംബത്തിലെ അംഗമാകുമ്പോൾ പറയുന്നത് ഹരിജനം, ഹരിയുടെ ആള് അല്ലെ, ഹരിയുടെ ആള് എന്നാണ് ഹരിജനം. അപ്പൊ കൃഷ്ണ കുടുംബത്തിലെ അംഗമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഹരിനാമത്തിൽ ആശ്രയം എടുക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതില് നമുക്ക് എന്താണ്? ആശ്രയം എടുത്താല് നമുക്ക് ഹരിജനം ആകാനായിട്ട് സാധിക്കും. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഒരാളിന്റെ വിശ്വാസം ഹരിനാമത്തിന്റെ തോതനുസരിച്ച് അല്ലെങ്കിൽ അതിലുള്ള വിശ്വാസം അനുസരിച്ച്, അതിന് അദ്ദേഹം പറയുന്ന വാക്ക് ശ്രദ്ധ അനുസാരി. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം, അനുസാരി അനുസരിച്ച് വൈഷ്ണവരെ ഉത്തമ, മധ്യമ, കനിഷ്ഠ എന്ന് തരംതിരിക്കുന്നു. അപ്പൊ ചൈതന്യ ചരിതാമൃത 2:22-64 പറയുന്നതാണ്, ഒരാളിന്റെ ഹരിനാമത്തിലുള്ള വിശ്വാസം അനുസരിച്ചാണ് ഈ മൂന്നായിട്ട് വിഭജിച്ചിരിക്കുന്നത്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, പിന്നെ ഏതാണ്? ഉത്തമാധികാരി. ഉത്തമ, മധ്യമ, കനിഷ്ഠ എന്ന് മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. കനിഷ്ഠ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം ഹരിനാമം ഉരുവിടുന്ന ആളായിരിക്കും. ഒരു മാല ജപിക്കുന്നു എങ്കിൽ അദ്ദേഹം കനിഷ്ഠാധികാരിയാണ്. മധ്യമാധികാരി എന്ന് പറയുമ്പോൾ ദീക്ഷ സ്വീകരിച്ച ആളായിരിക്കും അല്ലെ, തുടർച്ചയായിട്ട് ഹരിനാമം ഉരുവിടുന്ന ആളായിരിക്കും. മിനിമം 16 മാലയെങ്കിലും ജപിക്കുന്നതായിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള സ്മരണ മനസ്സിലുണ്ടാകുന്ന ആളാണ്. ഉത്തമ അധികാരി എന്ന് പറയുമ്പോൾ ആരുടെ വെറും ദർശനത്താൽ തന്നെ മറ്റുള്ളവർ സ്വമേധയാ ഹരിനാമം ജപിക്കാൻ ആരംഭിക്കുന്നുവോ ആ ആൾ. ഉത്തമാധികാരി എന്ന് പറയുന്ന ഭക്തനെ കണ്ടാൽ മാത്രം മതി മറ്റുള്ളവരെന്ത് ചെയ്യുന്നു? ഹരിനാമം ജപിച്ചു തുടങ്ങും. അപ്പൊ നമ്മൾ തന്നെ തമ്മിൽ കാണുമ്പോൾ ഹരേ കൃഷ്ണ പറഞ്ഞു തുടങ്ങുന്നു അല്ലേ. അപ്പൊ അതാണ് ദീക്ഷാ ഗുരുവിനെയൊക്കെ കാണുമ്പോൾ, ഉത്തമാധികാരികളെ കാണുമ്പോൾ അറിയാതെ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള നാമം ജപിച്ചു തുടങ്ങും എന്നാണ് പറയുന്നത്. കാരണം എന്താ? അദ്ദേഹം എപ്പോഴും ഹരിനാമത്തിൽ ജീവിക്കുന്ന ആളാണ് ഉത്തമാധികാരി എന്നാണ്. അടുത്ത് നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം, പ്രേമത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനോടുള്ള സ്നേഹം അല്ലെങ്കിൽ പ്രേമം അതെങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ സേവനത്തിൽ വിശ്വാസപൂർവം, എല്ലാത്തിന്റെ തുടക്കം നമ്മുടെ നാവാണ് അല്ലെ. നമ്മൾ നാവ് കൊണ്ടാണ് ഹരിനാമം പറയുന്നത്, നാവ് കൊണ്ടാണ് പ്രസാദം സേവിക്കുന്നത് അല്ലെ. ഈ നാവാണ് ഭയങ്കര അപകടകാരിയോ അല്ലെ. വേണ്ടാത്തതെല്ലാം പറയുന്നതും ഈ നാവ് തന്നെയാണ് അല്ലെ. അപ്പൊ നാവിന് നമ്മൾ നല്ല രീതിക്ക്, അതിന് നമ്മൾ പഠിച്ച വാക്ക് ഏതാണ്? ജിഹ്വാവേഗം അല്ലെ, ജിഹ്വ. അപ്പൊ ജിഹ്വയെ നമ്മൾ എന്ത് ചെയ്യണം? പുണ്യനാമമായ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിനും ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കുന്നതിനും ശരിയായ രീതിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനോട് എന്ത് തോന്നും? സ്നേഹത്തിൽ ഊന്നിയ വിശ്വാസം ഉണ്ടാകും. അപ്പൊ സ്നേഹം അല്ലെങ്കിൽ പ്രേമത്തിൽ ഊന്നിയ വിശ്വാസം നമ്മൾ ഭഗവാനോട് ഉണ്ടാകണമെങ്കിൽ അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട നമ്മുടെ ഏതാണ്? ഇന്ദ്രിയം ഏതാണ്? നാവ്, ജിഹ്വ. അപ്പൊ ജിഹ്വയിലാണ് എല്ലാം കുടികൊള്ളുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ നാമം ജപിക്കാനും പ്രസാദം കഴിക്കാനും, അങ്ങനെ കഴിച്ചും പ്രഭുപാദർ അത് തന്നെയാണ് ചെയ്തത് അല്ലെ. ഹരിനാമം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി അമേരിക്കക്കാർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു അല്ലെ. അപ്പൊ ഭക്ഷണം കഴിക്കാൻ, പ്രസാദം കഴിക്കാനായിട്ടാണ് പലരും എത്തിയത്. പ്രസാദം കഴിച്ച് ഹരിനാമ കീർത്തനം കേട്ടും അവർ ആരായിട്ടും മാറി? ഭക്തരായിട്ട് മാറി എന്നാണ്. അപ്പൊ ഇങ്ങനെ ഭക്തരാകുന്നവർക്ക് അവരവരുടെ ആത്മീയ വ്യക്തിത്വം നിലനിർത്താനും സാധിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ധാമത്തിൽ പോയാലും ഭഗവാന്റെ ധാമത്തിൽ പോയാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്. നമ്മൾ
ഭഗവാന് ലയിക്കുന്നില്ല എന്നാണ്. നമ്മൾ പാർഷദന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലെ? അവർക്കെല്ലാം വ്യക്തിത്വമുണ്ട്, വേറെ ശരീരമാണ് അല്ലെ? അപ്പൊ അവർക്ക് ഭഗവാന്റെ പോലുള്ള ശരീരമാണെങ്കിലും അത് വേറെ ശരീരമാണ്. അപ്പൊ നമ്മുടെ വ്യക്തിത്വം എന്താണെന്ന്, ആത്മീയ വ്യക്തിത്വം എന്താണെന്ന് നമുക്ക് അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ആത്മീയ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ അതിന് വേറൊരു മീനിങ്ങും കൊടുക്കാം. നമ്മൾ ഏത് തലത്തിൽ നിൽക്കുന്നു എന്നും മനസ്സിലാക്കാൻ, ഇഷ്ടാധികാരിയാണോ, മധ്യമാധികാരിയാണോ, ഉത്തമാധികാരിയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് സേവൻ മുഖേ ജി ജിഹ്വാദോ. അപ്പൊ സേവേ മുഖേ ഹി ജിഹ്വാദോ. അപ്പൊ ജിഹ കൊണ്ടാണ് എന്താരംഭിക്കുന്നത്? സേവനം ആരംഭിക്കുന്നത്. നാമസേവനവും പ്രസാദ സേവനവും ആരംഭിക്കുന്നത് ഏതാണ്? ജിഹ കൊണ്ടാണ്. അങ്ങനെ ജിഹ്വയെ, നാവിന് ശരിയായി ഉപയോഗിക്കുന്നവർക്ക്, കൃഷ്ണ പ്രേമമുള്ള ഭക്തർക്ക് പരമപുരുഷനായ ഭഗവാൻ സ്വയം പ്രകാശിതനാകും എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാൻ എന്താണ്? അവരുടെ മുന്നിൽ, അല്ലെങ്കിൽ അവർക്ക് ഭഗവാനെ ദർശിക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ ഉൾക്കൊള്ളാനോ ഭഗവാനെ ഫീൽ ചെയ്യാനോ ഒക്കെ അവർക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വയം ഏവ സ്ഫുരത്യത എന്നവിടെ പറയുന്നു. ഭഗവാൻ സ്വയം പ്രകാശിക്കും എന്ന്, അവർക്ക് പ്രകാശമാനമാകും. സ്വയം ഏവ സ്ഫുര്യത എന്ന് അതിനെ പറയുന്നു ഭക്തിരസാമൃത സിന്ധുവിൽ. ഇത് നമുക്ക് അനിഷ്ടമാണ്. അപ്പൊ 3 തരം ഭക്തർ ഭഗവാനോടുള്ള സ്നേഹം, പ്രേമം എങ്ങനെ കാണിക്കണം, ഭഗവാൻ എപ്പോഴാണ് അവർക്ക് പ്രകാശമാനാകുന്നത്, സ്വയം എന്നുള്ളതെല്ലാം നമ്മളിപ്പോ മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത ഈ കനിഷ്ഠാധികാരി അല്ലെങ്കിൽ നവാഗത ഭക്തൻ, ഒരു പ്രാവശ്യം മാല ജപിക്കുന്നവര് അവരുടെ ഏതാണ്, അവരുടെ സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. ഭക്തിയിൽ അവരുടെ സ്ഥാനം, അവര് ഭക്തിയിൽ ഏറ്റവും താഴെ നിൽക്കുന്നവരാണ്, അടിത്തട്ടിൽ നിൽക്കുന്നവരാണ്, ബേസ്മെന്റിൽ നിൽക്കുന്നവരാണ് അവർ അല്ലെ? നമ്മൾ ഒരു കോൺ വരച്ചാല്, ഒരു ട്രയാങ്കിൾ വരച്ചാല് അതിലെ ബേസിലാണ് ആര് നിൽക്കുക? കനിഷ്ഠാധികാരി നിൽക്കുക. അവരുടെ വിശ്വാസത്തിനെ പറയുന്നത്, അവർക്ക് ദൃഢമായ വിശ്വാസം ഉണ്ടാകണമെന്നില്ല, അത് ചഞ്ചലമായ വിശ്വാസമായിരിക്കും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഭക്തിയുള്ള ഒരാളാണ്, കുറച്ച് ഭക്തിയുണ്ട്. ആരെങ്കിലും ഒരു നിരീശ്വരവാദി വന്ന് പറയുന്നു, നീ കൃഷ്ണനെയാണ് പൂജിക്കുന്നത്, ആരാധിക്കുന്നത്, ഈ കൃഷ്ണൻ എന്ത് ചെയ്തു നിനക്ക് വേണ്ടിയിട്ട്, നിനക്ക് ദുഃഖമല്ലേ തന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാളുടെ മനസ്സ് മാറാൻ, ശരിയാണല്ലോ എന്ന് അയാൾക്ക് തോന്നാം. അപ്പൊ വാസ്തവത്തിൽ അദ്ദേഹം കൃഷ്ണനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല അല്ലെ? അതുകൊണ്ട് അദ്ദേഹത്തിന് തോന്നും ഈ നിരീശ്വരവാദി പറയുന്നത് ശരിയാണ്. അതാണ് ചഞ്ചല മനസ്സ്, വഴങ്ങുന്ന മനസ്സ് എന്ന്, ഫെയ്ത്ത് അല്ലെ? വഴങ്ങുന്ന വിശ്വാസമാണ്. അതിന് വേറൊരു പേര് പറയുന്നു പ്രാകൃത വിശ്വാസം എന്നും പറയുന്നുണ്ട്. പ്രാകൃത വിശ്വാസം അത് കോമളമാണ് എന്ന് ആണ് പറയുന്നത്. എന്ന് വെച്ചാല് വലിയ ദൃഢതരം അല്ലാത്ത ആയിട്ടുള്ള വിശ്വാസമാണ്, ദൃഢതരം അല്ലാത്ത വിശ്വാസം. അതേപോലെ തന്നെ ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടി കൃഷ്ണനാമം ഉച്ചരിക്ക കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്ന ഹരിനാമം ഉച്ചരിക്കാനായിട്ട് ഗുരു പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഹരിനാമം ഉച്ചരിക്കുന്നു എങ്കിലും അദ്ദേഹത്തിന് എന്താണ് ശരിയായിട്ടുള്ള വിശ്വാസം വന്നിട്ടില്ല. പിന്നെ അദ്ദേഹം കുറേ അധികം ജപിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകും കൃഷ്ണനും കൃഷ്ണന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന്
സാധിക്കുമ്പോൾ അദ്ദേഹം കൃഷ്ണനാമത്തിൽ ആശ്രയം എടുക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉയർന്ന ഭക്തരെ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കത്തില്ല. മധ്യമാധികാരിയെ ഉത്തമാധികാരിയെ ഒന്നും മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കത്തുമില്ല. അപ്പോ ചിലപ്പോ അദ്ദേഹം വിചാരിക്കും, ഒരു അഹങ്കാരം വന്നിട്ട് ഞാൻ എന്തോ നേടി എന്നുള്ള തരത്തിൽ അദ്ദേഹം വിചാരിക്കുമോ ഞാനും ഗുരുവാണ് എന്നിങ്ങനെ വിചാരിക്കും. തുടക്കക്കാരനെ ആയിട്ടുള്ളൂ, പക്ഷെ ഞാനും ഗുരുവാണെന്ന് അദ്ദേഹം വിചാരിക്കാൻ തുടങ്ങും. അപ്പൊ തുടങ്ങും അദ്ദേഹത്തിന്റെ അധപ്പതനം. അപ്പം എന്താണ്, ശരിയായിട്ടുള്ള ജ്ഞാനവും ഭക്തിയും ഒന്നുമില്ല, വിശ്വാസവും ഇല്ലാത്തയാള് ഞാൻ ഗുരുവാണെന്ന് തോന്നി തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അധപ്പതനം ആരംഭിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തന് എന്താണ്, നമുക്ക് ഒരു വൈഷ്ണവനാണല്ലോ, ഭഗവാന്റെ നാമം ഉച്ചരിച്ച ആളാണല്ലോ, ഉച്ചരിക്കുന്ന ആളാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിൽ അദ്ദേഹത്തിനോട് ബഹുമാനം കാണിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വലുതായിട്ട് ബാഹ്യ അംഗങ്ങളുമായിട്ട് മാത്രം പരിചിതം, മൃദുവാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. എന്ന് വെച്ചാല് ഗാഠമായിട്ടുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസമല്ല, ചഞ്ചലമാണ്. പിന്നെ ഏതാണ്, ശാസ്ത്രത്തിന്റെ അടുത്ത അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ കുറച്ചും കൂടെ പറയുന്നുണ്ട്. അദ്ദേഹം ക്ഷേത്രത്തിൽ പോകും, പിന്നെ ഏതാണ് നമ്മുടെ വിഗ്രഹത്തിനെ ആരാധിക്കും. പക്ഷെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോയി വിഗ്രഹത്തിനെ ആരാധിച്ചാലും മറ്റുള്ളവരോട് ശരിയായിട്ട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല, ശരിയായിട്ടുള്ള പെരുമാറ്റം അറിയത്തില്ല. അദ്ദേഹത്തിന് ശാസ്ത്രങ്ങളിൽ വലിയ പാണ്ഡിത്യവും ഇല്ല, അത് നിഗമനങ്ങളിൽ പരിചിതമല്ല എന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതാണ്, അതേപോലെ തന്നെ പ്രാകൃത വിശ്വാസമാണെന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം കനിഷ്ഠ അധികാര തലത്തില് ചിലപ്പം അതിൽ തന്നെ നിൽക്കാനായിട്ട് വിചാരിക്കും. പക്ഷെ അദ്ദേഹം നമ്മൾ എന്ത് ചെയ്യണം, കനിഷ്ഠാധികാരിയാണെങ്കിലും തുടക്കക്കാരനാണെങ്കിലും നമുക്കറിയാനായിട്ട് ഈ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യരുത്, കനിഷ്ഠ തലത്തിൽ നിൽക്കരുത് ഒരിക്കലും. നമ്മൾ മുകളിലോട്ട് മധ്യമാധികാരിയാകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള വിശ്വാസവും ഭക്തിയും ശാസ്ത്രജ്ഞാനവും ഒക്കെ നമ്മൾ നേടണം എന്നുള്ള. രണ്ടാമത്തെ മധ്യമാധികാരി എന്താ ഇവിടെ പറയുന്ന, ദീക്ഷ, അർച്ചന, ഭക്തിയുടെ പ്രവൃത്തി, നിവൃത്തി വേർതിരിച്ചറിയുന്നു, ബഹുമാനിക്കുന്നു, കരുണ, പ്രേമം, മന്ത്രജപം, കൃഷ്ണന് ഉറച്ച വിശ്വാസം, ഭക്തിയെ പ്രചരിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ആളായിരിക്കും മധ്യമാധികാരി. കൃഷ്ണന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും ഗുരു അദ്ദേഹത്തെ ഉൾപ്പെടുത്തും. ദീക്ഷ സ്വീകരിച്ച ആളായതുകൊണ്ട് പല പല ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടും. അപ്പൊ അദ്ദേഹം അതെല്ലാം എന്ത് ചെയ്യുന്നു, അനുസരിച്ച് ഭക്തിയുടെ സേവനം ഭക്തിയുടെ സേവനം വീഴ്ച കൂടാതെ ചെയ്യുന്ന ആളായിരിക്കും. അതിലൊരു കുറവും വരുത്താതെ, തെറ്റ് പറ്റാതെ ചെയ്യുന്ന ആളായിരിക്കും. അതേപോലെ ഭജനകളിലെല്ലാം ആത്മാർത്ഥമായിട്ട് പങ്കെടുത്ത് ഭക്തിയിൽ മുന്നേറി, സങ്കീർത്തനമൊക്കെ ഇല്ലേ, നാമജപവും സങ്കീർത്തനവും ഒക്കെ അതില് പങ്കെടുത്ത് മുന്നേറും ഭക്തിയില്. പിന്നെ പൂർണ്ണമായിട്ട് ശാസ്ത്രജ്ഞാനം ലഭിച്ചിട്ടില്ല എങ്കിലും, ഉത്തമാധികാരിയെ പോലെ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും പഠിച്ച് മനഃപ്പാഠമാക്കിയിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അദ്ദേഹത്തെ പറയുന്ന ശ്രദ്ധാവാൻ എന്നാണ് പറയുന്നത്, ശ്രദ്ധാവാൻ. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ അദ്ദേഹത്തെ വിളിക്കുന്നത് ശ്രദ്ധാവാൻ എന്ന്. കാരണം എന്താണ്, വിശ്വാസം ഏതിലുണ്ട്, ഹരിനാമ കീർത്തനത്തില് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. ചാഞ്ചല്യമില്ലാത്ത, തടസ്സമില്ലാത്ത ഭക്തിയും അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസം ചാഞ്ചല്യമില്ലാത്തതാണ്, ശരിയായിട്ടുള്ള ഉറച്ച. പക്ഷെ കനിഷ്ഠ അധികാരികൾ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം അദ്ദേഹം മാപ്പ് കൊടുക്കും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, കനിഷ്ഠ അധികാരിക്ക് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല, സംബന്ധ തത്വം അറിയാത്ത ആളെന്നാണ് കനിഷ്ഠാധികാരിയെ പറയുന്നത്. എങ്ങനെ ബന്ധപ്പെടണം എല്ലാവരുമായിട്ട് അത് അറിഞ്ഞുവിടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ, അല്ലേ. അപ്പൊ അത് കാരണം മധ്യമാധികാരി എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തോട് കരുണ കാണിക്കുന്നു, അദ്ദേഹത്തോട് തെറ്റുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു, കാരുണ്യം കാണിക്കുന്നു എന്നാണ്. അതേപോലെ ആരെങ്കിലും കൃഷ്ണനെതിരായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് എതിർക്കാനും ഇദ്ദേഹം തയ്യാറാവും.
കൃഷ്ണൻ ആരെങ്കിലും ചേർത്ത് സംസാരിക്കുകയാണ്, വെറുപ്പോടുകൂടി സംസാരിക്കുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും അദ്ദേഹം തയ്യാറാവും. അതേപോലെ തന്നെ ഉത്തമ അധികാരിയെ പോലെ സമഭാവം, എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കത്തില്ല. എല്ലാ ആത്മാക്കളിലും എല്ലാ ജീവജാലങ്ങളിലും ആത്മാവുണ്ടെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കത്തില്ല. അദ്ദേഹം ഒരു തെറ്റ് ചെയ്യാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഉത്തമാധികാരിയെ പോലെ പെരുമാറാനായിട്ട് ചിലപ്പോൾ ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ച് അദ്ദേഹത്തിന് വീഴ്ച സംഭവിക്കാം. അപ്പൊ നേരത്തെ കനിഷ്ഠാധികാരി മധ്യമാധികാരിയെ പോലെ പെരുമാറാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് അധപ്പതനം എന്നതുപോലെ തന്നെ ഉത്തമ അധികാരിയെ പോലെ പെരുമാറാൻ, അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരു മധ്യമാധികാരി ശ്രമിച്ചാൽ അദ്ദേഹത്തിനും എന്ത് ചെയ്യും? അധപ്പതനം ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പൊ ഓരോരുത്തരും അതുകൊണ്ടാണ് അവരവരുടെ സ്ഥാനം മനസ്സിലാക്കണം. ഏത് തലത്തിൽ ഞാൻ എത്തി എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. താൻ എത്തിയ സ്ഥാനം ഏതാണ്, തലം ഏതാണെന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നു. എന്നാലും അദ്ദേഹത്തിന് കുറെ ഗുണങ്ങൾ വരുന്നു. ഏതാണ്? സ്നേഹഭാവത്തിൽ കൃഷ്ണനെ ആരാധിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു. സ്നേഹഭാവമുണ്ട്. പിന്നെ ഏതാണ്? ഭക്തരുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. മറ്റേ കനിഷ്ഠാധികാരി ക്ഷേത്രത്തിൽ പോകുന്നു, തൊഴുന്നു, അല്ലെ, ആരുമായിട്ടും നല്ല ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ ഇവിടെ എന്താണ്? സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനായിട്ട് ഭാഗവതം 11 സ്കന്ധത്തില് 2-ാം അധ്യായത്തിൽ 46-ാമത്തെ ശ്ലോകമാണ് പറയുന്നത്. ഭക്തരുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നു, സ്നേഹഭാവത്തിൽ കൃഷ്ണന് ആരാധിക്കുന്നു. പിന്നെ അജ്ഞാനികളോട്, കനിഷ്ഠാധികാരികൾ അജ്ഞാനികളാണ്, അല്ലെ, അവരോട് കാരുണ്യം കാണിക്കുന്നു, അസൂയയെ അകറ്റി നിർത്തുന്നു. കുശുമ്പൊന്നും ഇല്ലാത്ത ആളായിരിക്കും മധ്യമാധികാരി. കാരണം എന്താണ്? യഥാർത്ഥ ഭക്തി അദ്ദേഹത്തിനുണ്ട്, സ്നേഹഭക്തിയുണ്ട്. അദ്ദേഹത്തിന് കുറച്ച് ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെ. പിന്നെ നാമജപത്തിൽ വിശ്വാസമുണ്ട്. അപ്പൊ നാമം ജപിച്ച ഭഗവാന് ലഭിക്കുക എന്നുള്ള വിശ്വാസമൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റുകളായിട്ടാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഏതാണ്? ഭക്തിയിൽ ഒരുപാട് മുന്നേറിയ ഉത്തമ അധികാരിയാണ്. ഭക്തിയിൽ വളരെയധികം മുന്നേറിയ ആളാണ്. ദീക്ഷാഗുരു സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. മഹാഭാഗവതൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. മഹാഭാഗവതൻ എന്ന് വെച്ചാൽ ഭഗവാനെ, അല്ലെ, ഭഗവത് തത്വം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയ ആളാണ്. ഭാഗവത തത്വം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള, അല്ലെ, പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്നും എല്ലാത്തിൻ്റെയും ഉടമ അദ്ദേഹമാണെന്നും സർവ അധികാരിയാണെന്നും ഒക്കെ നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്ന, അതെല്ലാം മനസ്സിലാക്കിയ മഹാഭാഗവതനാണ്. അദ്ദേഹത്തിന് പൂർണ്ണനായ വൈഷ്ണവനെന്ന് നമുക്ക് വിളിക്കാം. പൂർണ്ണമായിട്ടുള്ള വൈഷ്ണവൻ എന്ന് വെച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യനായിട്ടുള്ള ആളാണ്. ആത്മസാക്ഷാത്കാരം നേടിയ ആളാണ്. ആത്മാവിനെയും ഭഗവാനെയും പരമാത്മാവിനെയൊക്കെ അറിഞ്ഞ ആളാണ്. അറിയത്തില്ല എനിക്കിത്. ഭക്തനാണ്. ഹരേ കൃഷ്ണ. പരിശുദ്ധനായ ഭക്തനാണ്. ത്രിഗുണങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. സത്വഗുണത്തിനും ത്രിഗുണാതീതനാണ്. ശുദ്ധ സത്വഗുണത്തിലെത്തിയ ആളാണ്. അദ്ദേഹത്തിന് ഒരു ദോഷവും അദ്ദേഹത്തെ ഏശുന്നില്ല. ദോഷസ്പർശമില്ലാത്ത ആളാണ് അദ്ദേഹം. ശരിക്കും പൂർണ്ണമായ കൃഷ്ണാവബോധത്തിൽ എത്തിയ ആളാണ്. ഭഗവാനെ കുറിച്ചുള്ള ബോധം പൂർണ്ണമായിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം മറ്റുള്ളവരെ കുറിച്ച് ദൂഷ്യം പറയത്തില്ല, ദൂഷണം ചെയ്യത്തില്ല, അതിൽ താല്പര്യമില്ല. എല്ലാവരെയും കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി കാണും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അദ്ദേഹം ഒരു ജീവസത്തെ കണ്ട അതിലുള്ള പരമാത്മാവിനെ, ആത്മാവിനെ ആയിരിക്കും അദ്ദേഹം ശ്രദ്ധിക്കുക. അല്ലാതെ അത് ചണ്ടാളനാണോ, ശൂദ്രനാണോ, മൃഗമാണോ, പക്ഷിയാണോ, അല്ലെ, ചെറിയ ജീവികളാണോ, വൃക്ഷമാണോ എന്നൊന്നും അദ്ദേഹം നോക്കാറില്ല. അതിലെല്ലാം ഭഗവാന്റെ അംശം ദർശിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഏതാണ് ആളുകളെ കണ്ടാലും അവരുടെ നിറവും ജാതിയും ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കത്തില്ല. അദ്ദേഹം നോക്കുന്ന എന്താണ്? അത് ഭഗവാന്റെ അംശമാണ് എന്നുള്ളത്. സമഭാവനയായിരിക്കും എല്ലാവരോടും. അപ്പൊ ആത്മാവിനെ എല്ലാത്തിലും കാണാൻ സാധിക്കുന്ന ആള് സമഭാവനയോടെയാണ് എല്ലാത്തിനെയും വീക്ഷിക്കുക. എപ്പോഴും കൃഷ്ണ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആളായിരിക്കും. എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടിരിക്കും. കൃഷ്ണാവബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കും. അതിനുവേണ്ടി പദ്ധതികളൊക്കെ തയ്യാറാക്കി അങ്ങനെ ചിന്ത മുഴുവൻ ഭഗവാനിൽ കേന്ദ്രീകരിച്ച് എങ്ങനെ കൃഷ്ണ സേവ ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന്
അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായിരിക്കും. ഇത് തന്റെ കർത്തവ്യമായിട്ട് അദ്ദേഹം കാണും എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധ പ്രചരണം തന്റെ ഒരു ഡ്യൂട്ടിയാണ് എന്ന് അദ്ദേഹം അറിഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹവുമായിട്ടുള്ള സമ്പർക്കമാണ് നമ്മൾ യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പൊ 4-ാം ശ്ലോകത്തില് 6 തരം വ്യവഹാരം ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ആരുമായിട്ടാണ്? ഉത്തമ അധികാരിയുമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തിനാണ് നമ്മളുടെ രഹസ്യങ്ങൾ അല്ലെ, എത്രത്തോളം നമ്മൾ ആത്മസാക്ഷാത്കാരം നേടി എന്നുള്ള രഹസ്യവും അത് നേടാനുള്ള സംശയങ്ങളൊക്കെ അദ്ദേഹത്തോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഉത്തമ അധികാരിയോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. പിന്നെ അതാണ് അദ്ദേഹവുമായിട്ടാണ് നമ്മൾ ദാനം അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് വാങ്ങുകയും ഒക്കെ ചെയ്യുന്നത് ഉത്തമ അധികാരി തലത്തിലുള്ള ഭക്തനോടായിരിക്കണം. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തയാൾ ഇദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ നേരത്തെ ഓരോന്ന് പറഞ്ഞു അല്ലെ, കനിഷ്ഠാധികാരി അതാണ് മധ്യമാധികാരിയോ അല്ലെങ്കിൽ ഗുരു ആകാൻ ശ്രമിക്കുന്നതോ അല്ലെങ്കിൽ മധ്യമാധികാരി ഉത്തമ അധികാരിയെ പോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നതോ നാശത്തിനിടയാക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ഉന്നത തലത്തിൽ ഭഗവാനെ മനസ്സിലാക്കി താതാത്മ്യം പ്രാപിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്താണ്, എല്ലാത്തിലും സമഭാവന വീക്ഷിക്കാൻ, ഭഗവാനെ എല്ലാത്തിലും കാണാൻ സാധിക്കാത്തയാള് എന്ത് ചെയ്യരുത്? ഉത്തമ അധികാരിയെ അനുകരിക്കാനായിട്ട്, ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാല് അദ്ദേഹത്തിന് നാശം സംഭവിക്കും, ഭക്തിയിൽ വീഴ്ച സംഭവിക്കും എന്നാണ് പറയുന്നത്. അതേസമയം എന്ത് ചെയ്യാം? ഒരു മധ്യമാധികാരിക്ക് എന്ത് ചെയ്യാം? ഉത്തമ അധികാരിയെ സേവ ചെയ്യാം. നമ്മൾ പറഞ്ഞില്ലേ വപുസേവ, സേവ ചെയ്യാം. അങ്ങനെ സേവ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുവഴി അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ഒക്കെ കിട്ടും. നമുക്കങ്ങനെ എന്ത് ചെയ്യാം? ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ധാരാളം പതിതാത്മാക്കൾ എന്ന് പറയുന്നത് ഏതാണ്? ഒരിക്കൽ ഭക്തിയിൽ ഉണ്ടായിരുന്നു, പിന്നീട് എങ്ങനെയോ ഭക്തിയിൽ നിന്ന് വീണു പോയവരെയാണ് പതിത ആത്മാക്കൾ എന്ന് പറയുന്നത്. ഈ പതിത ആത്മാക്കളെ വീണ്ടും ഭക്തിയിലോട്ട് കൊണ്ടുവരാൻ, കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരാൻ, കൃഷ്ണാവബോധ തത്വങ്ങൾ അവർക്ക് വീണ്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തില് അവരെ മാറ്റിയെടുക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നു? ഉത്തമാധികാരിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തനെ വിനോദ ടാഗോർ ഭക്തി വിനോദ ടാഗോർ പറയുന്ന ആ ഭക്തനാണ് ഉത്തമാധികാരി. അപ്പൊ ആരാണ് ഉത്തമാധികാരി എന്ന് ഭക്തി വിനോദ ടാഗോർ പറയുന്നത്? പതിത ആത്മാക്കളെ വീണ്ടും കൃഷ്ണാവബോധത്തിലും ഭക്തിയിലോട്ടും കൊണ്ടുവരാൻ സാധിക്കുന്ന ആളാണ് ഉത്തമ അധികാരി എന്നാണ് പറയുന്നത്. ആ ഉത്തമ അധികാരിക്ക് ഒരു ഭക്തൻ എന്ത് ചെയ്യും? എല്ലാം സമർപ്പിക്കാം. അപ്പൊ അദ്ദേഹത്തിന് സമർപ്പിതനായിട്ട് ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ് പറയുന്നത്. ബാക്കി മധ്യമാധികാരികളും മറ്റ് താഴെയുള്ള കനിഷ്ഠാധികാരികൾക്കും എല്ലാം എന്ത് ചെയ്യാം? ഈ ഉത്തമ അധികാരിക്ക് സമർപ്പിതനാകണം. നമ്മൾ ഭഗവാന് സമർപ്പിതരാകുന്നത് പോലെ അങ്ങനെ ചെയ്യണം. അതൊക്കെ നമുക്ക് ഏതാണ് ഏറ്റവും പ്രധാന മാർഗം? അത് നാമജപത്തിലൂടെയാണ് നമുക്ക് ഭക്തിയുടെ സേവനം ഏറ്റവും നന്നായിട്ട് നേടാനായിട്ട്, ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. ജിഹ്വ കൊണ്ട് അല്ലേ, നാവ് കൊണ്ട്. അപ്പൊ അവിടെ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ നാമജപം ചെയ്യുമ്പോൾ അതിൽ 10 നാമ അപരാധങ്ങളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ 10 നാമ അപരാധങ്ങൾ. ബ്രിഡ്ജ് കോഴ്സ് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ പഠിച്ചില്ലേ ബ്രിഡ്ജ് കോഴ്സിൽ നാമ അപരാധങ്ങള്? പഠിച്ചോ? പഠിച്ചില്ലേ ആരും? ഹരേ കൃഷ്ണ പഠിച്ചു മാതാജി. പഠിച്ചു. അപ്പൊ ആ നാമ അപരാധങ്ങൾ ഇല്ലാതെ നമ്മൾ നാമം ജപിക്കണം എന്നാണ് പറയുന്നത്. നാമ അപരാധങ്ങളോടെ നാമം ജപിച്ചാൽ നമ്മൾ വീണ്ടും പാപമാണ് ചെയ്യുന്നത് എന്നാണ്. അപ്പൊ അങ്ങനെ നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കനിഷ്ഠ അധികാരിക്ക് ക്രമേണ ഉത്തമ അധികാരിയാകാനായിട്ട് സാധിക്കും. ആ ആളാണ് ഏതാ? ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് മനസ്സിലാക്കുന്ന ആള്. അപ്പം നാമവും ഇതാണ് നാമം, പിന്നെ നാമത്തിന്റെ ഉടമയും അല്ലെ, നാമവും നാമത്തിന്റെ ഉടമയും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അതെങ്ങനെയാണ്? എങ്ങനെയാണ്? നാമം ദിഹ കൊണ്ട് നാമ അപരാധങ്ങൾ ഇല്ലാതെ നാമം ജപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്?
എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ലെന്നുള്ള ആ അറിവ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത്രയും നാൾ അപ്പൊ അത് അത്രയ്ക്ക് നമ്മൾ നന്നായിട്ട് നാമം ജപിച്ചാലേ നമുക്ക് ഭഗവാൻ തന്നെ നാമം തന്നെ ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാകുള്ളൂ. ഒന്നും കൂടി പറയൂ മാതാജി അത്. ഹരേ കൃഷ്ണ. നാമം അപരാധമില്ലാതെ 10 നാമ അപരാധമില്ലാതെ നാമം ജപിക്കുമ്പോൾ ക്രമേണ നാമം ജപിച്ച് നമുക്ക് മനസ്സിലാകും നാമം എന്നത് കൃഷ്ണൻ തന്നെയാണ്, കൃഷ്ണൻ എന്നത് നാമം തന്നെയാണ്. അതായത് ഭഗവാനും കൃഷ്ണനും നാമവും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്ന് തന്നെ അല്ലെ. കൃഷ്ണനും നാമം ജപിച്ചാല് കൃഷ്ണനും ഏതാണ് ക്രമേണ നമുക്ക് ഏത് തലത്തിലെത്താം? കൃഷ്ണൻ തന്നെയാണ് നാമമെന്നും നാമം തന്നെയാണ് കൃഷ്ണനെന്നും മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് മനസ്സിലാകും. അപ്പൊ നമുക്ക് രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളിനെയാണ് നമ്മൾ മഹാത്മാവ്. നമ്മൾ ദുരാത്മാവും മഹാത്മാവും പഠിച്ചതാണ് അല്ലെ. മഹാത്മാവ് എന്ന് പറയുന്നത് അദ്ദേഹത്തെയാണ്. ഏതാണ്? നാമാപരാധങ്ങളില്ലാതെ നാമം ജപിച്ച് ക്രമേണ അവസാനം അദ്ദേഹത്തിന് എന്ത് മനസ്സിലാകുന്നു? ഭഗവാൻ കൃഷ്ണൻ തന്നെ നാമം തന്നെ കൃഷ്ണൻ അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നും ഭഗവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ് എന്നും മനസ്സിലാക്കി അദ്ദേഹത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? മഹാത്മാവെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ആഗതർ ആരാണ്? കനിഷ്ഠാധികാരികളെല്ലാം എന്ത് ചെയ്യുന്നു? ഈ മഹാത്മാവിനെ ആരാധിക്കണം, ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഉത്തമ അധികാരി ആരാണ്? യഥാർത്ഥത്തിൽ ഒരു ഗുരുവാണ് അല്ലെ. ദീക്ഷാഗുരുവാണെന്ന് നമ്മൾ പഠിച്ചു. ദീക്ഷാഗുരുവാണ്. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചല്ലോ അല്ലെ. അപ്പൊ ആരാണ്? ഏതാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യൻ എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഇവിടെ ഉത്തമ അധികാരിക്ക് ശിഷ്യന്മാരെ സ്വീകരിക്കാം. അപ്പം ഗുരുസ്ഥാനം അദ്ദേഹത്തിന് ഏറ്റെടുക്കാം. അപ്പൊ ബ്രഹ്മചാരികൾ എന്താണ്? ശിഷ്യന്മാരായിട്ടുള്ള ബ്രഹ്മചാരികളൊക്കെ എന്ത് ചെയ്യണം? ഭിക്ഷ യാചിച്ച് മധുകരി അല്ലെ. അതിനെ മധുകരി എന്നാ പറഞ്ഞല്ലേ. മധുകരി ചെയ്ത് എല്ലാം ഗുരുവിന് സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പൊ അവർ എന്ത് ചെയ്യണം? ഗുരുവിനെ സേവിക്കണം എന്നുള്ളതാ അവിടെ. അപ്പൊ കനിഷ്ഠാധികാരികൾക്ക് മധ്യമാധികാരികൾക്ക് ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ അവരുടെ ശിഷ്യന്മാർ എന്ത് ചെയ്യത്തില്ല? വിചാരിച്ച തലത്തില് എത്തത്തില്ല ജീവിത ലക്ഷ്യം നേടാൻ. അതായത് ഭഗവാനെ പ്രാപിക്കാൻ, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് കനിഷ്ഠാധികാരിയുടെയും പിന്നെ മധ്യമാധികാരിയുടെ ശിഷ്യന്മാർക്ക് സാധിക്കത്തില്ല. അത്രയ്ക്കുള്ള പരിമിതികളുണ്ടല്ലേ. അവർക്ക് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമില്ല. ഭഗവാന് ഇപ്പൊ പറഞ്ഞത് തന്നെ നാമവും ഭഗവാനും ഒന്ന് തന്നെ എന്നുള്ള തലത്തിലെത്താൻ പറ്റുന്നില്ല. സമഭാവനയില്ല അല്ലെ. ഒരുപാട് ദോഷവശങ്ങൾ ആർക്കുണ്ട്? കനിഷ്ഠാധികാരികൾക്കും എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കനിഷ്ഠാധികാരിയുടെയും മധ്യമാധികാരിയുടെയും മൈനസ് പോയിന്റ്സ് എന്താണെന്നുള്ളത് നോക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അവർക്കും അധികാരമുണ്ട്, പക്ഷെ അതെന്തായിരിക്കത്തില്ല? ശിഷ്യന്മാർക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ പല തരത്തിലുള്ള വൈഷ്ണവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പ്രാകൃത സഹജിയാസ് എന്നാണ് ഒരു കൂട്ടർ. പ്രാകൃത സഹജിയാസ് എന്നാണ് അവരെ പറയുന്നത്. അവരും വൈഷ്ണവര് തന്നെയാണ്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്നവര് തന്നെയാണ്. അങ്ങനെ നാമം ജപിക്കുന്നവരെ വൈഷ്ണവരെന്ന് പറയും അല്ലെ. പക്ഷെ ഭൗതികമായിട്ടുള്ള ആസക്തി ഒരുപാടുള്ളവരാണ്. അവര് പരിശുദ്ധരല്ല. ധനം, സ്ത്രീകൾ, ലഹരി എന്നിവയോട് താല്പര്യമുള്ളവരാണ്. അപ്പൊ ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ലാത്തവരെയാണ് പ്രാകൃത സഹജിയാസ്. വൈഷ്ണവരായ അവരെ പ്രാകൃത സഹജിയാസ് എന്നാണ് പറയുക. അവരെ നമുക്ക് മനസ്സിൽ ബഹുമാനിക്കാം, പക്ഷെ അവരോട് അടുത്തിടപെടേണ്ട എന്നാണ് പറയുന്നത്. അവരോട് ബന്ധം സ്ഥാപിക്കരുത് എന്നാണ്. എന്ന് വെച്ചാൽ അവർക്ക് ദൂഷ്യവശങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട്. പിന്നെ വരുന്നത് നിഷ്കളങ്കരായ ഭക്തരുണ്ട് അല്ലെ. സാധാരണ ജനങ്ങളാണ്. അവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നവരാണ്. പക്ഷെ മുമ്പ് അവര് നല്ല കൂട്ടുകെട്ടിലായിരുന്നു, സത്സംഗത്തിലായിരുന്നു. ഇടയ്ക്ക് അവരെങ്ങനെയോ ജനസംഘത്തില് ചീത്തയായിട്ടുള്ള
കൂട്ടുകെട്ടിൽപ്പെട്ട് അവരുടെ ഭക്തി ഭക്തിയിൽ വീഴ്ച വരാനായിട്ട് ഇടയായി. പക്ഷെ ഇപ്പൊ അവർക്ക് തെറ്റ് മനസ്സിലായി. അവർ ഇപ്പൊ എന്ത് ചെയ്യുന്നു? യഥാർത്ഥ ഭക്തന്മാരുമായിട്ട് ഇടപഴകാനും കൃഷ്ണാവബോധത്തെ പ്രവർത്തിക്കാനും ഒക്കെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവരെയും നമുക്ക് കൂട്ടാം, അവരെയും നമുക്ക് ബഹുമാനിക്കാം, അവരെയും നമ്മുടെ ഭക്തരുടെ കൂട്ടത്തിൽ കൂട്ടാം എന്നാണ്. ഒരിക്കൽ ഭക്തരായിരുന്നു, പിന്നെ വിട്ടുപോയവരാണ്. പക്ഷെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ജാമിളനെ പോലെ വീണ്ടും ഭക്തിയിലോട്ട് തിരിച്ചു വരുമ്പോൾ അവരെയും കൂട്ടത്തിൽ കൂട്ടാം. പിന്നെ ഒരിക്കൽ മാത്രം കൃഷ്ണൻ എന്ന് ഉച്ചരിച്ചവരും ഉണ്ട്. അവരും ഭക്തിയിലെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെയും വൈഷ്ണവരായിട്ട് കണക്കാക്കണം എന്നാണ് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നത്. 2:15, 106, 111 പറയുന്നു. ഒരിക്കലെങ്കിലും ഹരിനാമം ഉച്ചരിച്ചവരെ വൈഷ്ണവരായിട്ട് കണക്കാക്കാം എന്നാണ്. പിന്നെ സാധകരായ ഭക്തി പരിശീലിക്കുന്നവർ നാമജപം മുടക്കിയാൽ അവർക്ക് വീഴ്ച സംഭവിക്കാം. അപ്പൊ നാമം നന്നായിട്ട് ജപിച്ചുകൊണ്ടിരുന്നവരാണ്, സാധനാ ഭക്തി ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇടയ്ക്ക് അവർക്ക് വീഴ്ച വന്നു, സാധനാ ഭക്തിയില് വീഴ്ച വന്നു, നാമം ജപിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അവർക്ക് ഭൗതികതയിലേക്ക് അവർ തിരിച്ചു പോകും ചിലപ്പോ എന്നാണ്. ആധ്യാത്മികതയിൽ നിന്ന് ഭൗതികതയിലേക്കുള്ള പതനം സംഭവിക്കാം. പിന്നെ നവാഗതരായ ഭക്തരാണെങ്കിൽ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച്, താല്പര്യമുള്ളവർക്ക് ദീക്ഷ സ്വീകരിച്ച് എന്താകാം? അവർക്ക് ഉയരാം, അല്ലെ? ഭക്തിയിൽ ഉയരാം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, പ്രണാമം അർപ്പിക്കണം എന്നാണ്. അപ്പൊ ഒരു കനിഷ്ഠ അധികാരിക്ക് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉത്തമ അധികാരിയാകാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ പലരും കനിഷ്ഠാധികാരികളാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തമ അധികാരിയായിട്ട് മാറാം. അപ്പൊ എന്ത് ചെയ്യണം? അതിന് നമ്മൾ ഗൗരവമായി കൃഷ്ണ സേവ ചെയ്യണം, ഭഗവാന് സേവനം ചെയ്യണം, യമനിയമങ്ങൾ പാലിക്കണം, നിശ്ചിത നാമം ജപിക്കണം, 16 മാലയില് നാമം ജപിക്കണം, 10 നാമ അപരാധങ്ങൾ ഒഴിവാക്കണം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് സദാ താല്പര്യമുള്ളവരായിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ ഭക്തി, എങ്കിലും നമുക്ക് എന്താകാം? ഇതൊക്കെ ചെയ്ത് നമുക്ക് ഉത്തമ ഭക്തനായിട്ട് മാറാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് കൃഷ്ണനെ കാപട്യമില്ലാതെ ഗൗരവമായി സേവിക്കുന്നവരെ പറയുന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു ആരോട് കാണിച്ചു? ജഗായ് മാതായിമാരോട് കാണിച്ചതുപോലെയുള്ള കരുണ ആരും കാണിക്കും? ഉത്തമ ഭക്തർ കാണിക്കും. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭുവിനെ പറയുന്നത് പതിത പാവന എന്നാണ് പറയുന്നത്. പതിത പാവന, പതിതരായവരെ എല്ലാം രക്ഷിക്കുന്നു. ഇപ്പം ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാണ് ജഗായ് മാതായി, അല്ലെ? പക്ഷെ എന്ത് ചെയ്തു? നശിച്ചു പോയവരാണ്. അപ്പൊ ഒരു സംഭവം വന്നപ്പോ അവര് എന്ത് ചെയ്യുന്നു? അവർക്ക് മാപ്പ് കൊടുത്ത് അവരെ എന്ത് ചെയ്തു? ഭക്തിയിലോട്ട് കൊണ്ടുവരികയും അവർ ശരിക്കുള്ള ഭക്തരായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ പതിതാത്മാക്കളെ മോചിപ്പിക്കുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം പോലെ ഉത്തമാധികാരികളും കാരുണ്യം കാണിക്കും എന്നാണ്. പിന്നെ ഇതില് മധ്യമാധികാരികളും എന്ത് ചെയ്യുന്നു? ദീക്ഷ സ്വീകരിച്ചവരാണ്. ഉത്തമാധികാരികൾ 3 തരം ദീക്ഷയും സ്വീകരിച്ചവരാണ്. ഏതൊക്കെ? ഹരിനാമ ദീക്ഷ, ബ്രാഹ്മണിക്കൽ ദീക്ഷ, സന്യാസദീക്ഷ, അല്ലെ? 3ഉം സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് ദീക്ഷയെ കുറിച്ച് പറയുന്നു, ഒരു ഗുരുവിൽ നിന്ന് വൈഷ്ണവ ദീക്ഷ സ്വീകരിക്കുന്ന പ്രക്രിയയിൽ ഒരു ഭക്തൻ അതീന്ദ്രിയ ദിവ്യജ്ഞാനം നേടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഗുരു വഴി നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുകയാണ്. ദീക്ഷ സ്വീകരിക്കുമ്പം അതുവരെ നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന പാപങ്ങളെല്ലാം ഗുരു ഏറ്റെടുക്കുന്നു എന്നാണ്. ഭഗവാന്റെ നാമം നമുക്ക് ചൊല്ലിത്തരുന്ന ഗുരു നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഗുരുവിനെ വിഷമിപ്പിക്കാതെ, നമ്മൾ തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ ഗുരു അനുഭവിക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് നാമജപം മുടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങളും ഒക്കെ നമ്മൾ ചെയ്യണം. ദീക്ഷ എടുക്കുമ്പം പ്രതിജ്ഞ എടുക്കുന്നു? ഗുരുവിന്റെ ദീക്ഷ തരുന്ന ഗുരുവിന്റെ മിഷൻ, അല്ലെ? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നമ്മൾ എന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കും എന്നാണ് പറയുന്നത്. ദീക്ഷ എടുക്കുന്നവര്
അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അപ്പോ എന്ത് സേവനം ആവശ്യപ്പെട്ടാലും അത് ചെയ്യണം. കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ഭഗവാനുമായിട്ട് ബന്ധം ഗുരുവിലൂടെയാണ് സ്ഥാപിക്കുന്നത് ദീക്ഷ എടുക്കുന്നവര്. അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള ജ്ഞാനവും ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ദീക്ഷ എടുക്കുന്നവർ ഒരുപാട് ചോദ്യോത്തരങ്ങളൊക്കെ എഴുതേണ്ടി വരും. ഇന്റർവ്യൂസ് പലതുണ്ടായിരിക്കും. അപ്പൊ അതിലെല്ലാം അവരുടെ ജ്ഞാനം എന്ത് ചെയ്യണം, പ്രകടിപ്പിക്കണം. എങ്കിലേ ദീക്ഷ നൽകത്തുള്ളൂ. അപ്പൊ അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം നേടാനായിട്ട് അവർക്ക് സാധിക്കും. അവരെല്ലാം കൃഷ്ണ സേവ ചെയ്യുന്നതിന് പൂർണ്ണമായി സമർപ്പിതരായവരാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സമർപ്പിത ഭക്തരെ ഭഗവാൻ തനിക്കൊപ്പം പരിഗണിക്കും. അതായത് തനിക്ക് തുല്യം തനിക്ക് തുല്യം ഗുണങ്ങളുള്ള ആളായിട്ട് ഭഗവാൻ കണക്കാക്കും എന്നാണ് പറയുന്നത്. തനിക്കൊപ്പം പരിഗണിക്കാം എന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് ദീക്ഷാഗുരുവും പിന്നെ ദീക്ഷ എടുക്കുന്ന ആളുകളും എന്നാണ്. അപ്പൊ ദീക്ഷ എടുക്കുമ്പോൾ സേവനം ചെയ്യാൻ പൂർണ്ണമായിട്ട് ഗുരുവിന് സമർപ്പിതരാകുകയാണ്. ഗുരു ആർക്ക് സമർപ്പിതനാണ്? ഭഗവാന് സമർപ്പിതനാണ് അല്ലെ. അപ്പൊ ദീക്ഷ എടുക്കുന്നയാള് ഭൗതിക താല്പര്യങ്ങൾ ഉള്ള ആളായിരിക്കരുത് എന്നാണ്. അർത്ഥശൂന്യമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളായിരിക്കരുത്. തപസ്, ബ്രഹ്മചര്യം, ഇന്ദ്രിയങ്ങളെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആളായിരിക്കണം. തപസ്സിന് ത്യാഗം ചെയ്യാൻ തയ്യാറായ ആളായിരിക്കണം. ബ്രഹ്മചര്യം പാലിക്കണം. ഇന്ദ്രിയത്തിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളായിരിക്കണമെന്ന് ഭാഗവതം 6:1-13 പറയുന്നുണ്ട്. പിന്നെ ഭഗവാനെ കുറിച്ച്, പരമസത്യമായ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അങ്ങേറ്റത്തെ താല്പര്യമുള്ള ആളായിരിക്കണം. ജിജ്ഞാസു ശ്രേയ ഉത്തമം. അങ്ങനെ വളരെയധികം ജ്ഞാനം നേടാൻ താല്പര്യമുള്ള, എതിനെ കുറിച്ച്? ഭഗവാനെ കുറിച്ച്, പരമസത്യത്തെ കുറിച്ച്, അബ്സല്യൂട്ട് ട്രൂത്തിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളായിരിക്കണം. അത് ഗുരുവിൽ നിന്ന് ആധ്യാത്മിക ജ്ഞാനം നേടണമെന്ന ആഗ്രഹം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പൊ വളരെയധികം അറിവ് നേടാനായിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും, അത് പിന്നെ വെറുതെ വെച്ചോണ്ടിരിക്കത്തില്ല, അതനുസരിച്ച് പ്രവർത്തിക്കും, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് ദീക്ഷ എടുക്കുന്ന ആൾ. അപ്പൊ അതൊക്കെ ദീക്ഷ എടുക്കുന്ന ആളിന് വേണ്ട ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇത് ആധ്യാത്മിക ജീവിതം ഒരു ഷോ ആയിട്ട് എടുക്കരുത്. മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഞാൻ ദീക്ഷ എടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ദീക്ഷ എടുക്കേണ്ടത്. പിന്നെ ദീക്ഷ എടുക്കുന്നയാള് പ്രതിജ്ഞകളെല്ലാം അതേപോലെ പാലിക്കുന്ന, കൃഷ്ണൻ സമർപ്പിതനായ, ഗുരുവിന് സമർപ്പിതനായ, ജ്ഞാനം നേടി അത് പകർന്നു കൊടുക്കുന്ന, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ആളായിരിക്കണം ദീക്ഷ എടുക്കുന്നയാൾ എന്നാണ് പറയുന്നത്. ഇപ്പൊ രൂപ ഗോസ്വാമി പറയുന്ന ഒരു ഭക്തൻ നൽകുന്ന ഒരു ഉപദേശമാണ്, ഒരു ഭക്തൻ കനിഷ്ഠ, മധ്യമ, ഉത്തമ അധികാരികളെ വേർതിരിച്ചറിയാൻ പാകത്തിലുള്ള ബുദ്ധിയെങ്കിലും ഉള്ളവനായിരിക്കണം എന്നാണ്. ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ തുടങ്ങിയപ്പോ എന്താ പറഞ്ഞത്? ഭക്തരെ വേർതിരിച്ചറിയണം അല്ലെ. ആരോടാണ് നമ്മൾ സംഘം കൂടേണ്ടതെന്ന് മനസ്സിലാക്കണം എന്നാണ്. അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ ഇവിടെ അവസാനിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഒരു ഭക്തൻ ആരാണ് കനിഷ്ഠാധികാരി, ആരാണ് മധ്യമാധികാരി, ആരാണ് ഉത്തമാധികാരി എന്ന് മനസ്സിലാക്കി വേണം വ്യവഹാരം ചെയ്യാൻ എന്നാണ്. അങ്ങനെ അറിഞ്ഞാണ് അവരുമായിട്ട് സംഘത്തിൽ ചേരാൻ, സത്സംഗത്തില് ചേർന്ന് പ്രവർത്തിക്കാൻ എന്നാണ്. എങ്കിലേ നമ്മൾ കുറെ യോഗ്യതകളും ന്യൂനതകളും ഒക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അത് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് പെരുമാറാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. അതേപോലെ ഞാൻ ഏത് തലത്തിൽ നിൽക്കുന്നു, ഞാൻ കനിഷ്ഠനാണോ, മധ്യമനാണോ, ഉത്തമനാണോ? അപ്പൊ തുടക്കക്കാരല്ലേ ഇത് പറയുന്നത്. അപ്പൊ കനിഷ്ഠാധികാരിയെങ്കിലും ആയോ ഞാൻ എന്നാണ് നോക്കേണ്ടത്. അപ്പൊ എന്റെ സ്ഥാനം ഭക്തിയിൽ എന്താണ് എന്ന് മനസ്സിലാക്കുകയും വേണം. അങ്ങനെ മനസ്സിലാക്കുമ്പോ കനിഷ്ഠാധികാരി ഏറ്റവും താണത്, ആ സ്ഥാനത്ത് നിൽക്കുന്നവർ മധ്യമാധികാരിയെയും ഉത്തമാധികാരിയെയും, മധ്യമാധികാരി ഉത്തമാധികാരിയെയും എന്ത് ചെയ്യണം? ബഹുമാനിക്കുകയും അവർക്ക് ചെയ്യേണ്ട സേവനങ്ങളൊക്കെ ചെയ്യുകയും വേണം എന്നാണ്. അപ്പൊ ഉയർന്ന ഭക്തന്മാരെ എപ്പോഴും എന്ത് ചെയ്യണം? താഴ്ന്ന ഭക്തന്മാർ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് ചെയ്യേണ്ട സേവകളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ.
ആ സേവകളൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ ഫലം എന്ന് പറയുന്നത് ക്രമേണ ദീക്ഷ എടുത്തയാൾ ഭൗതിക താല്പര്യങ്ങൾ വെടിഞ്ഞ് ആധ്യാത്മിക ജീവിതത്തിൽ താല്പര്യപ്പെടുന്ന ആളായിട്ട് മാറും. അത് ഭക്തി സന്ദർഭയെ പറയുന്നതാണ്. ആത്മീയ ജീവിതമാണ് തൻ്റെതെന്ന് ദർശിക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു ആചാര്യനെ സമീപിക്കാം. അപ്പം നമ്മൾ ഒരു ഭക്തനാണെങ്കിൽ കനിഷ്ഠാധികാരി, മധ്യമാധികാരിയെ, ഉത്തമാധികാരിയൊക്കെ പ്രാപിക്കാനായിട്ട് നോക്കാം. കനിഷ്ഠാധികാരി ഇതേപോലെ ദീക്ഷ എടുത്തിട്ടില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ദീക്ഷ എടുക്കാനായിട്ട് ശരിയായിട്ടുള്ള ആചാര്യനെ സമീപിക്കും. അങ്ങനെ ദീക്ഷ എടുക്കുകയും ഭക്തിയുടെ സേവനത്തില്, കൃഷ്ണാവബോധ പ്രവർത്തനത്തില് യഥാർത്ഥ പങ്കാളിയായിട്ട് പ്രവർത്തിക്കുകയും ഗുരുവിന് സേവ ചെയ്യുകയും അങ്ങനെ ശുദ്ധ ഭക്തനായിട്ട് ക്രമേണ എന്ത് ചെയ്യുന്ന വളർന്നു വരികയും അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യാം. അപ്പൊ ഓരോരുത്തരുമായിട്ടുള്ള വ്യവഹാരം എങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ഈ 5-ാമത്തെ ശ്ലോകത്തില് പഠിച്ചത്. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭാതർ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ